ആരോഗ്യപരിപാലനത്തിൽ ഞാൻ ഈ അടുത്ത് സ്വീകരിച്ച ഒരു 2 കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നതിന് കൂടിയാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. ശ്രദ്ധിക്കണം. വീഡിയോയിൽ കാണുന്നു എന്ന് നോക്കട്ടെ. തലതിരിഞ്ഞാണ് കാണുന്നത്. ഇതിൻ്റെ പേര് അണുതൈലം. ഞാനിത് വാങ്ങിച്ചിരിക്കുന്നത് വീട്ടിന് സമീപത്തുള്ള കോട്ടയ്ക്കൽ ആയുർവേദശാലയിൽ നിന്നാണ്. അണുതൈലം എന്നാൽ ഇത് നമ്മൾ രാവിലെ 6 മണിക്ക് മുമ്പ് അല്ലെങ്കിൽ വൈകുന്നേരം 6 മണിക്ക് ശേഷം ഇതിൽ 2 തുള്ളി മാക്സിമം നമ്മളിങ്ങനെ തന്നെ ചെയ്തിട്ട് 2 തുള്ളി ഈ മൂക്കിലൊറ്റിച്ച് ഇങ്ങനെ മേലോട്ട് വലിച്ച് 2 തുള്ളി ഈ മൂക്കിലൊറ്റിച്ച് മേലോട്ട് വലിക്കുമ്പോഴേക്കും ഇതിങ്ങോട്ട് കയറി ഇത് വായിലെത്തും. ഇനിയാണ് രസം. നമ്മൾ ദിവസവും ടോയ്ലറ്റിൽ പോകുന്നു, നമ്മുടെ മലം മൂത്രം ഇതെല്ലാം നമ്മൾ 2-3 പ്രാവശ്യമൊക്കെ ആയിട്ട് ഉപേക്ഷിക്കുന്നു. പക്ഷെ നമ്മൾ ഒരിക്കലും ഈ തലവേദനയുള്ളവർ അല്ലെങ്കിൽ ഒരു വെയിൽ തട്ടുമ്പോൾ തന്നെ കറക്കുന്നവർ അതൊന്നും അല്ലെങ്കിലും ഈ എന്തെങ്കിലുമൊക്കെ അണുക്കളും ഇതെല്ലാം ഇവിടെ കയറി ഈ കഫത്തിൽ അടിഞ്ഞുകൂടിയിരിക്കാൻ സാധ്യത. ഇതിൻ്റെ ഒരു ഡോക്ടർ പറയേണ്ടത് പോലത്തെ കാര്യങ്ങൾ പറയാൻ എനിക്കറിയില്ല. എങ്കിലും ഇതന്നെ എല്ലാം ഇവിടെ നിന്ന് ഇങ്ങനെ ഇളക്കി ഇത് നമ്മൾ ഒറ്റിച്ച് കഴിഞ്ഞിട്ട് ഇതിവിടെ ഒന്ന് ഇങ്ങനെ മസാജ് ചെയ്യുക. ഇതിവിടെ ഈ കണ്ണിൻ്റെ ചുറ്റും ഇവിടെയൊക്കെ ഞെക്കുമ്പോൾ വേദനയുള്ളവർക്ക് ഒന്നും കൂടെ ഉപകാരപ്രദമായിരിക്കും ഈ മരുന്ന് അണുതൈലം. എന്നിട്ട് നമ്മൾ പിന്നെ അങ്ങോട്ട് തുടങ്ങും. നമ്മൾ കഫം വരാൻ ചില മഞ്ഞ കളറിലൊന്നും ആയിരിക്കണമെന്നില്ല. കഫം പല രൂപത്തിലും ഭാവത്തിലുമൊക്കെ വരും. ഇതങ്ങോട്ട് ആയുർവേദത്തിൽ പറയുന്ന സാധാരണ നമ്മൾ മൂക്ക് ചീറ്റി ഇത് കളയരുത്. നമ്മൾ ഇങ്ങനെ കറക്കിക്കുക, തുപ്പുക. അടുത്ത് തന്നെ ഒരു പാത്രത്തിൽ, ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വയ്ക്കുക. അപ്പോൾ നമുക്ക് വെറുതെ നടക്കേണ്ടി വരില്ല. അതിനൊരു അടപ്പും കൂടെ വയ്ക്കുക. ഒരു 5 മിനിറ്റ്സോളം ഇങ്ങനെ കഫം വന്നുകൊണ്ടിരിക്കും. വന്നു കഴിയുമ്പോൾ നമ്മൾ ചെറുതായി ചൂടാക്കിയ വെള്ളത്തിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തൊണ്ടയിൽ വെച്ച് ഗാർഗിൾ ചെയ്യുമ്പോൾ ഈ ഇവിടെ എല്ലാം പറ്റിയിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ചീറ്റിയപ്പോഴും ഇതാക്കിയപ്പോഴും അല്ല ചീറ്റരുത്, ആക്കിയപ്പോഴൊക്കെ ഇവിടുന്ന് ഇളകി വന്ന കഫം പുറത്തേക്ക് പോകും. വളരെ ഉപകാരപ്രദമായി. പണ്ട് ഞാനൊരു ആയുർവേദ ആശുപത്രിയിൽ കിടന്നപ്പോൾ എനിക്ക് നേരിട്ടുള്ള അനുഭവമാണ്. നമ്മളൊരാഴ്ച കൊണ്ട് നമ്മൾ മുഖമൊക്കെ ഒന്ന് വെളുത്തു പോകും. പിന്നെ എന്തായാലും നമ്മൾ ഈ 9 ദിവസം അധികം വെയിലൊന്നും കൊള്ളാൻ പോകുന്നില്ല. ഇതെന്തായാലും നിങ്ങൾ ശീലമാക്കണം. അണുതൈലം കോട്ടയ്ക്കലിലേക്ക് ആകുമ്പോൾ ഇതിപ്പോൾ ഏതെങ്കിലും ഒരു ആയുർവേദം മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരാളുടെ പ്രൊമോഷനല്ല ഇത്. അവരൊക്കെ കുറച്ചും കൂടെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള യന്ത്രങ്ങളും അതിനുള്ള മാർഗ്ഗങ്ങളും ഒക്കെ സ്വീകരിക്കുമ്പോൾ കുറച്ചും കൂടെ നല്ല ഉൽപ്പന്നം അവർക്കുണ്ടാക്കാൻ പറ്റുന്നത് കൊണ്ടാണ് ഞാൻ കോട്ടയ്ക്കലിനെ സമീപിച്ചിരിക്കുന്നത്. അത് നിങ്ങൾ എന്തായാലും വാങ്ങിച്ചുപയോഗിക്കണം. അണുതൈലം 70 രൂപ 80 രൂപ മറ്റേ ഉള്ളൂ. കണ്ടുപിടിക്കാത്ത എനിക്ക്. അടുത്തത് ഞാൻ നമുക്ക് ദേഹത്ത് ചൂടോ പനിയോ എല്ലാം വന്നാൽ ഉപയോഗിക്കുന്ന വേട്ടുമാരൻ. ഇതും കോട്ടയ്ക്കലിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ചത്. പനി ദേഹത്ത് ചൂട് വന്നാൽ മാത്രമല്ല, ഒരുപാട് വൈറസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും ഇത് ഉപകാരപ്രദമാണ്. മിക്ക അമ്മമാർക്കും ഇത് അറിയാൻ പറ്റും. കുട്ടികൾക്കൊക്കെ പണ്ട് കൂടുതൽ വേട്ടുമാരൻ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ ഇന്ന് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുന്ന നാളേക്കുള്ള സാധനങ്ങളൊക്കെ വീട്ടിൽ വാങ്ങി വയ്ക്കുന്ന കൂട്ടത്തിൽ നിങ്ങളിനി മറ്റെന്തെങ്കിലും മരുന്നുകളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് തുടരുക. അല്ലാതെ ഇതിനെപ്പറ്റി കേട്ടിട്ടുള്ളവർ അല്ലെങ്കിൽ പുതുതായി ഇപ്പോൾ എന്നെ കേൾക്കുമ്പോൾ വിശ്വാസം തോന്നുന്നവർ തീർച്ചയായും അണുതൈലവും അല്ലെങ്കിൽ ആരോടെങ്കിലും ചോദിക്കുക ഈ 2 മരുന്നിനെപ്പറ്റി. വേട്ടുമാരനും നിങ്ങൾ വാങ്ങണം. അങ്ങനെ നമുക്ക് ഈ ഇവിടെ ഒന്നും കയറി എന്തെങ്കിലും അബദ്ധവശാൽ വല്ല പത്രക്കാരനിൽ കൂടെയോ, പത്രക്കാരനല്ല പറയുന്നത്, പല കൈകൾ മറിഞ്ഞ് വരുന്നതാണല്ലോ പത്രമൊക്കെ. അപ്പോൾ ആൾക്കാരൻ പല കവറുകളും അതും ഇതും എല്ലാം നമ്മുടെ വീട്ടിലേക്ക് എങ്ങനെയെങ്കിലുമൊക്കെ കയറി വരും. കാരണം 12 മണി വരെ നമുക്ക് കടകളിൽ പോകാനൊക്കെ അനുമതിയുണ്ട്. എങ്ങനെയെങ്കിലുമൊക്കെ വന്നാലും ഇതിങ്ങോട്ട് കയറുന്ന ഇതൊന്നും ഇവിടെ ഇരുന്ന് നമ്മളെ ബുദ്ധിമുട്ടിച്ച് നമ്മളെയും കൊണ്ട് പോകാനുള്ള അനുമതി കൊടുക്കാതെ കുറേ കാലം കൂടെയൊക്കെ നമുക്ക് ആരോഗ്യത്തോടു കൂടി ജീവിച്ചിരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ അണുതൈലവും വേട്ടുമാരൻ ഉപയോഗിക്കണമെന്നും കൂടെ പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ഇനി വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാം. താങ്ക് യു.